കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ധനപ്രതിസന്ധിയെ കൃത്യമായി സ്കാൻ ചെയ്ത് മനോഹരമായി ബഹുമാനപ്പെട്ട അംഗം ശ്രീ റോജി എം ജോൺ അവതരിപ്പിച്ച ഈ പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുന്നു. സർ, നമ്മുടെ നാട്ടിൽ സംസ്ഥാനത്ത് കടുത്ത ധനപ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നത്. ആദ്യമൊന്നും സമ്മതിച്ചില്ല ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്നും സമ്മതിച്ചില്ല. ഇപ്പോ നിയമസഭയിൽ തന്ന ഒരു ഉത്തരത്തിൽ തന്നെ ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാനം മുമ്പെങ്ങും അഭിമുഖീകരിക്കാത്ത വിധമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നത് വസ്തുതയാണ്. ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫിസ്കൽ ക്രൈസിസാണ് ധനപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഞാൻ ഈ പ്രമേയം ചർച്ചയ്ക്കെടുത്തതിനെ ഞാൻ സ്വാഗതം ചെയ്യാം. കാരണം ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. എന്താണ് ധനപ്രതിസന്ധിയുടെ ആഫ്റ്റർ ഇഫക്റ്റ്? എന്താണ്? ക്ഷേമ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വരും. ഖജനാവിൽ പണം ഉണ്ടാവില്ല. 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ചെക്ക് മാറാൻ പറ്റില്ല. സർ, 5 ലക്ഷം രൂപയ്ക്ക് റോഡ് പണിയാൻ പറ്റും? 5 ലക്ഷം രൂപയ്ക്ക് യഥാർത്ഥത്തിൽ ഒരു ഓട പോലും പണിയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഈ സർക്കാർ മാറുകയാണ്. 5 ലക്ഷം രൂപയെ താഴെയുള്ള ചെക്കുകൾ ഒരു ട്രഷറിയും കൊടുക്കുന്നില്ല, കെട്ടിക്കെട്ടി വെക്കുകയാണ്. പൈസ ഇല്ല, റിയാലിറ്റിയാണ്, പണമില്ല. അപ്പൊ നമ്മൾ എന്താണ് ഗുഡ് ഗവേണൻസ്? എന്താണ് ഗുഡ് ഗവേണൻസ്? നമ്മൾ അതിന്റെ കാരണങ്ങൾ കണ്ടെത്തുക. സദ്ഭരണം അതാണ്. ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി കൃത്യമായി നികുതി പിരിച്ച് ആ വരുമാനത്തിനനുസരിച്ചുള്ള ചെലവ് ചെയ്ത് ജനക്ഷേമപരമായ പരിപാടികൾ നടത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുക. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഫെഡറൽ സ്റ്റേറ്റാണ്. യൂണിയൻ ഗവൺമെന്റിന്റെ ഡിവിസീവ് പോളിൽ നിന്ന് കൂടി നമുക്ക് പണം കിട്ടണം. നമുക്ക് SC ST കിട്ടണം, IGST കിട്ടണം, നമുക്ക് നികുതി കൃത്യമായി കളക്ഷൻ കിട്ടണം. നമുക്ക് ഇതുകൊണ്ട് ഉണ്ടായ കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, എല്ലാവരും ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ. ഇതുകൊണ്ട് വലിയ ദുരന്തം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പണമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മന്ത്രിമാരുടെ മുഖത്ത് നോക്കുമ്പോൾ പോലും ഞങ്ങൾ ചില വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ മന്ത്രിമാർക്ക് സന്തോഷമാണ്. കാരണം അവരുടെ വകുപ്പിലെ കാര്യവും ദുരിതവും ഒക്കെ ഞങ്ങളാണ് ഇവിടെ ഒന്ന് പറയുന്നത്. അവർക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് പല കാര്യം. ഞാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെയും KSRTC യുടെയും ഉൾപ്പെടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ എല്ലാം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്കല്ല ഞാൻ പോകുന്നത്. നമ്മൾ ഒരു സത്യസന്ധമായ ഒരു സ്ക്രൂട്ടിനി നടത്തണം. ഇതിനേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഡെവല്യൂഷൻ ഓഫ് ടാക്സ്. അതല്ലേ ഇവിടെ ചർച്ച. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ആദ്യം ഒന്ന് ഡിവിസീവ് പൂളിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട പണം. അത് ഈ 15th ധനകാര്യ കമ്മീഷൻ ആയപ്പോൾ അത് 1.925% കുറഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അത് വർദ്ധിപ്പിക്കണം എന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും UDFന്റെയും കടുത്ത നിലപാട്. അത് ഞങ്ങൾ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്, ദേശീയതലത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കാര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു തർക്കമില്ലാകാൻ. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അങ്ങനെ ചില ഉത്തരങ്ങളൊക്കെ തന്നിരിക്കുന്നത് റോജി മനോഹരമായിട്ട് പറഞ്ഞു. ഈ 1.92% പോയപ്പോ 2021 മുതൽ 2026 വരെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടി 53,000 കോടി. ഇന്ത്യയിലെ ഏറ്റവും 16 സ്റ്റേറ്റുകൾക്കാണ് കിട്ടിയത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കിട്ടിയ സ്റ്റേറ്റുകൾ ഒന്ന് നമ്മളും ബംഗാളുമാണ്. കാരണം റവന്യൂ ഡെഫിസിറ്റ് കൂടുതലുണ്ട്. 53,000 കോടി കിട്ടി. ആ 53,000 കോടി അവര് എത്രയും കുറച്ച് വർഷങ്ങളായിട്ട് അവർ ഡിവൈഡ് ചെയ്തത് കൊടുത്തു. അതിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവ് ഈ വർഷമാണ് എന്ന് പറയുന്നതൊക്കെ അത് ശരിയല്ല. കാരണം അത് അത്രയും വർഷം ഈ വർഷം കൂടെ കിട്ടുള്ളൂ, അത് കൊടുത്തു. ഇവിടുത്തെ പ്രശ്നം എന്താ? നികുതി പിരിവാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ നികുതി പിരിവ് അത് നമ്മൾ ഫലപ്രദമായി ചെയ്തിട്ടുണ്ടോ? അതല്ലേ പരിശോധിക്കപ്പെടേണ്ടത്. ഇത് വാറ്റിൽ നിന്ന് GST യിലേക്ക് മാറി. വാറ്റിൽ GST യും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം സംസ്ഥാന നികുതി വകുപ്പിന് ഇതുവരെ ബോധ്യമായിട്ടില്ലേ? അത് മാനുഫാക്ചറിംഗ് പോയിന്റിലാണ് ടാക്സ്. ഇവിടെ GST യിൽ ഡെസ്റ്റിനേഷൻ പ്രിൻസിപ്പിളാണ്. 80% വസ്തുക്കളും ഇങ്ങോട്ട് അന്തർ സംസ്ഥാന വ്യാപാരത്തിലൂടെ ഇറക്കുമതിയിലൂടെ വരുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് GST കൊണ്ടുവന്നപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി വരുമാനം വർദ്ധിക്കേണ്ട ഒന്നാമത്തെ സംസ്ഥാനമായിരുന്നു കേരളം. നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷന്റെ ഫൈൻഡിംഗ് കേരളമായിരുന്നു
ജി എസ് ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ നികുതി കിട്ടേണ്ട ഈ രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനം. ശരിയാ, കിട്ടിയോ? എന്തുകൊണ്ട് കിട്ടിയില്ല? വാറ്റിൽ ഉണ്ടായിരുന്ന ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം, നികുതി ഭരണ സംവിധാനം, അത് GST അനുരോധമായി മാറ്റി പുനഃസംഘടിപ്പിക്കണം. ഈ നിയമസഭയിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാവശ്യം സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പുനഃസംഘടിപ്പിക്കണം. ഇന്ത്യയിൽ 95% അല്ല, ഒന്നോ രണ്ടോ ചെറിയ സ്റ്റേറ്റ് ഒഴിച്ച് എല്ലാ സ്റ്റേറ്റും അത് റീസ്ട്രക്ചർ ചെയ്തു. ഞാനിത് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ധനകാര്യമന്ത്രി പറഞ്ഞു, എന്തിനാണ് ഇപ്പൊ അതൊക്കെ ചെയ്തത്? നമുക്ക് കോമ്പൻസേഷൻ കിട്ടില്ലേ? ഞാൻ രണ്ട് പ്രശ്നങ്ങൾ ഉയർത്തി. ഒന്ന്, നമ്മുടെ വരുമാനം ഗണ്യമായി കുറയുന്നു, കാരണം ചെക്ക് പോസ്റ്റ് ഇല്ല, ക്യാമറ ഇല്ല, സംവിധാനമില്ല. അതിന്റെ ദുരന്തം എന്താണെന്ന് സാറിന് അറിയോ? സാർ, നമ്മുടെ സംസ്ഥാനത്തേക്ക് സാധനങ്ങൾ രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് B2B ബിസിനസ്സാണ്, അവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു. രണ്ടാമത് B2C ആണ്, ബിസിനസ് ടു കസ്റ്റമർ. നമ്മൾ നമ്മുടെ വീട് വയ്ക്കാൻ തൈലൊക്കെ വാങ്ങിച്ചുകൊണ്ടുവരും, അതാണ് കസ്റ്റമറുടെ. ഈ രണ്ട് രീതിയിലും വലിയ നികുതി വെട്ടിപ്പാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. സാർ, ഞാൻ ആരോപിക്കുന്നു കേരള സംസ്ഥാനം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ്, ടാക്സ് ഹാവനാണ്. ഇപ്പോ നികുതി വെട്ടി ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി കേരളം മാറിയിരിക്കുകയാണ്. ഏതെല്ലാം തരത്തിലാണ് സാർ കൊണ്ടുവരുന്നത്? E-way ബില്ലില്ലാതെ സാധനങ്ങൾ കൊണ്ടുവരിക, ഒരേ ബില്ല് ഉപയോഗിച്ച് പലതവണ ചരക്ക് കടത്തുക, ബില്ലിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ അളവിൽ സാധനങ്ങൾ കൊണ്ടുവരിക, ബില്ലിൽ വില കുറച്ച് രേഖപ്പെടുത്തുക. സാർ, 2020 ഡിസംബറിൽ ഞങ്ങൾ പ്രതിപക്ഷം ഒരു വൈറ്റ് പേപ്പർ ഇവിടെ അവതരിപ്പിച്ചു. ആ വൈറ്റ് പേപ്പറിൽ പറഞ്ഞ സൂചനകൾ, മുന്നറിയിപ്പുകൾ, കൺസേൺ, ഞങ്ങളുടെ ഉത്കണ്ഠകൾ ഡോക്യുമെന്റാണ്. അതാണ് കേരളത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ഇതുവല്ല? അന്ന് തോമസ് ഐസക് ഒരു കാര്യം പറഞ്ഞു, കോമ്പൻസേഷൻ കിട്ടില്ല. ഞാൻ പറഞ്ഞു കോമ്പൻസേഷൻ 5 കൊല്ലം കഴിയുമ്പോൾ കഴിയും. കോമ്പൻസേഷൻ പീരീഡ് തീരുന്നതിന് മുമ്പ് ഈ സിസ്റ്റം അതിനെ സിസ്റ്റമൈസ് ചെയ്തില്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോകും. ഈ ഫ്ലോറിൽ ഇറ്റ്സ് ഓൺ റെക്കോർഡ്, കോമ്പൻസേഷൻ കഴിഞ്ഞാൽ അപകടത്തിൽ ഇത് സിസ്റ്റം ഫെയിൽ ചെയ്യും. അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് സിസ്റ്റം ഫെയിൽ ചെയ്തിരിക്കും. സിസ്റ്റം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ആളുകൾ കൊണ്ടുവന്ന സാധനം വയ്ക്കുകയാണ്. ഞാനന്ന് പറഞ്ഞു നമുക്ക് കോമ്പൻസേഷൻ മാത്രമല്ല, ഒരാൾ കൊണ്ടുവന്ന് 28% ടാക്സ് ഉള്ള തൈല് കൊണ്ടുവന്ന് കേരളത്തിൽ വിൽക്കുമ്പോൾ വേറൊരുത്തൻ വാടക കൊടുത്ത്, ഇലക്ട്രിസിറ്റി ചാർജ് കൊടുത്ത്, വെള്ളക്കരം കൊടുത്ത്, ജീവനക്കാരനെ വെച്ച് വേറെ കട നടത്തുന്നുണ്ട്, അവൻ പൂട്ടിപ്പോവാൻ. അവൻ നമ്മുടെ ശത്രുവല്ല, ഹീസ് ദ ജെനുവിൻ ടാക്സ് പേയർ. ഇപ്പൊ കള്ളക്കച്ചവടം നടക്കുമ്പോൾ എവിടെയാണ് സംഭവിക്കുന്നത്? ആരാണ് കട പൂട്ടിപ്പോകുന്നത്? ആരുടെ കടയാണ് ഷട്ടർ ഇടുന്നത്? ജെനുവിൻ ടാക്സ് പേയർ. ആ ജെനുവിൻ ടാക്സ് പേയർ തകർന്നാൽ സംസ്ഥാനത്തിന്റെ വരുമാനമാണ് തകരുന്നത്. അതൊന്നും കണ്ടില്ല, അതൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ പറഞ്ഞു ക്യാമറ വെക്കാൻ പോവാ, ക്യാമറ വെക്കും, ഊടുവഴിയിൽ ക്യാമറ വെക്കും, ചെക്ക് പോസ്റ്റിൽ ക്യാമറ വെക്കും. എല്ലാം ഒന്നും എല്ലാം ഫെയിൽ ചെയ്തു. ക്യാമറ ഒന്നും ഫങ്ഷൻ ചെയ്യുന്നില്ല. ആർക്കും കൊണ്ടുവരാം. അതാണ് ഞാൻ നികുതി വെട്ടിപ്പുകാരുടെ പറദീസയാണെന്ന് പറഞ്ഞു. ഒരു ഇന്റലിജൻസ് സംവിധാനം ഇല്ല. ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങയുടെ കയ്യിലല്ല ഇന്റലിജൻസ് സംവിധാനം. ചില സംഘടനകളാണ് ഇന്റലിജൻസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. അവരത് വേറെ തരത്തിൽ, സംഘടനാപരമായി വേറെ തരത്തിൽ അത് ഉപയോഗിക്കുക. മുഖ്യമന്ത്രി കൂടെ അറിയണം, സ്റ്റേറ്റിന് നഷ്ടം വരുത്തിയാണ് ഇന്റലിജൻസ് സംവിധാനം. ഒരു പണിയും ചെയ്യുന്നില്ല, അവർ സെറ്റിൽമെന്റാണ്. രണ്ടാമത്തെ ഗുരുതരമായ, അപ്പോ SGST എന്ന ഗൗരവമായി കുറഞ്ഞു. SGST ഗൗരവമായി കുറഞ്ഞു വരുമാനം സ്റ്റേറ്റിൽ കിട്ടുന്നു. നമ്മൾ 80% പുറത്തുനിന്ന് വരുന്ന സംസ്ഥാനത്തിന് ഈ ഇപ്പൊ കിട്ടുന്ന SGST 1.5% ഇരട്ടി IGST കിട്ടണം. അതെന്താ അതിൻ്റെ 2:3 ആണ് SGST IGST തമ്മിലുള്ള സംഭവം. IGST എങ്ങനെ വരുന്നത്? 100 കോടി രൂപയുടെ ഒരു ചരക്ക് വേറൊരു സംസ്ഥാനത്ത് നിന്ന് കേരളത്തിൽ എത്തുമ്പോൾ ആ 100 കോടി രൂപയുടെ അതിലെത്രയാണ് ടാക്സ് എന്ന് വെച്ചാൽ ആ ടാക്സിന്റെ 25% നമുക്ക് കിട്ടുള്ളൂ. ബാക്കി എവിടെയാ ടാക്സ് കിട്ടേണ്ട? ഇപ്പോ 15 കോടിയാണെങ്കിൽ 20 കോടിയാണ് ടാക്സ് കിട്ടേണ്ടെന്ന് കരുതുക. നമുക്ക് 5 കോടി കിട്ടുള്ളൂ. 15 കോടി റെക്കോർഡിലാണ് അവിടെ ഇങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം. ആ
ഐ ജി എസ് ടി, അതാണ് ഐ ജി എസ് ടി. 25 കിട്ടുള്ളൂ എസ് സി എസ് ടി, 75 അവിടെയാണ്. ആ 75 സെൻട്രൽ പൂളിലേക്ക് പോവാണ്, സെൻട്രൽ പൂളിലേക്ക്. നമ്മൾ എങ്ങനെയാണ് അത് തിരിച്ചു മേടിക്കേണ്ടത്? നമുക്ക് കിട്ടേണ്ട അവകാശമുള്ള സംഭവമാണ്. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെന്റ്സ്, ഇൻപുട്ട് ക്രെഡിറ്റ് മെക്കാനിസം ആൻഡ് സെറ്റിൽമെന്റ് പ്രൊവിഷൻസ് പ്രോപ്പറായിട്ട് ഡീലർമാരെ ട്രെയിൻ ചെയ്ത്, ഉദ്യോഗസ്ഥന്മാരെ ട്രെയിൻ ചെയ്ത്, ഇൻപുട്ട് ക്രെഡിറ്റ് മെക്കാനിസം നന്നായിട്ട് ചെയ്ത്, സെറ്റിൽമെന്റ് പ്രൊവിഷൻസ് കറക്റ്റാക്കി നമ്മൾ ഇതിന്റെ ഈ റിട്ടേൺസ് കൊടുത്താൽ സെൻട്രൽ പൂളിൽ നിന്ന് കൺസേൺഡ് ആയിട്ടുള്ള സ്റ്റേറ്റിലേക്ക് ഈ ഐ ജി എസ് ടിയുടെ ഷെയർ കിട്ടും. ഇത് കൊടുക്കാൻ ഞാൻ പറയട്ടെ, ഈ സർക്കാർ, അങ്ങയുടെ നികുതി വകുപ്പ് പരിതാപകരമായി പരാജയപ്പെട്ടു. അതുകൊണ്ടുണ്ടായ നഷ്ടം ഇപ്പോഴത്തെ എസ് ജി എസ് ടി കണക്കാക്കിയിട്ടാണ്, മാത്രം 25,000 കോടി രൂപയാണ്. എന്റെ കണക്ക് എസ് ടി എസ് ടി തന്നെ ഈ കള്ളക്കച്ചവടം നടക്കുന്നതുകൊണ്ട് 25,000 കോടി രൂപയുടെ കുറവുണ്ട്. അപ്പൊ അതിന്റെ ഐ ജി എസ് ടി കൂടി കൂട്ടുമ്പോഴോ? ശരിക്ക് ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം കൃത്യമായി ഫംഗ്ഷൻ ചെയ്യാത്തത് കൊണ്ട് 50,000 നും 75,000 കോടി രൂപയുടെ ഇടയിലുണ്ടായ നഷ്ടം കഴിഞ്ഞ 5 വർഷം കൊണ്ടുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ മാത്രമല്ല, മുൻപുണ്ടായിരുന്ന ധനകാര്യമന്ത്രി ചെയ്തു വച്ചതിന്റെ തുടർച്ച. അപകടം, അപകടം. ഇത് ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഞങ്ങൾ വൈറ്റ് പേപ്പറിൽ പറഞ്ഞു ശ്രദ്ധിച്ചില്ല, ഞാൻ ഇതേ പോയിന്റ് ഈ അസംബ്ലിയിൽ പറഞ്ഞു ശ്രദ്ധിച്ചില്ല. പക്ഷെ നിങ്ങളുടെ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് കൊടുത്തപ്പോ അത് തന്നെ പറഞ്ഞു, അത് തന്നെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ കണ്ടില്ല, എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി സെയിം പോയിന്റ് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞത് അടിമരയിട്ടു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഞങ്ങൾ ഗവൺമെന്റിനെ തിരുത്താൻ കൂടിയല്ല നിൽക്കുന്നത്, കറക്റ്റ് ചെയ്യാൻ. ഞങ്ങൾ തുടർച്ചയായി പറഞ്ഞിരുന്ന ഈ കാര്യം ഐ ജി എസ് ടി കളക്ഷനിൽ പരാജയപ്പെട്ടത് മുഖ്യമന്ത്രി വായിക്കണം, ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് വായിക്കണം, എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിക്കണം. എവിടെയാണ് നികുതി ഭരണ സംവിധാനം പരിതാപകരമായി പരാജയപ്പെട്ടത് എന്ന് പരിശോധിക്കണം. ഈ ധനപ്രതിസന്ധി ഉണ്ടാവില്ല, കേന്ദ്രം തന്നില്ലേ, നമ്മൾ ഫൈറ്റ് ചെയ്ത് മേടിക്കും, നമ്മൾ എല്ലാവരും ഫൈറ്റ് ചെയ്ത് മേടിക്കും. പക്ഷേ അവർ തരാൻ, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തോ? നമ്മൾ ചെയ്തോ? അതല്ലേ, നമ്മുടെ നികുതി പിരിവ് കംപ്ലീറ്റ് ആയിട്ട് പാളിപ്പോയി, ജി എസ് ടി കോമ്പൻസേഷൻ അവസാനിച്ചു. നമുക്ക് സർ 2-3 മിനിറ്റ്, ഞാൻ വേറെ ഒന്നിലേക്ക് പോകുന്നില്ല, പൊളിറ്റിക്സ് ഒന്നും പറയുന്നില്ല. സർ, ഈ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട്, ജി എസ് ടി തുടങ്ങിയ 5 കൊല്ലം കൊണ്ട് വിലക്കയറ്റം, എന്റെ കണക്കല്ല ഔദ്യോഗിക കണക്കാണ്, 80% മുതൽ 100% വരെയാണ് വിലക്കയറ്റം. എന്ന് വെച്ചാൽ ടേൺ ഓവർ കൂടി 100%. പക്ഷെ ടേൺ ഓവർ കൂടുമ്പോൾ ടാക്സ് കളക്ഷൻ ഇരട്ടിയാവണ്ടേ? വിലക്കയറ്റം വരുമ്പോൾ സാധാരണ സർക്കാർ ധനകാര്യമന്ത്രിമാർ സന്തോഷിക്കുന്നു, എസ് ടി എന്താ തരിക. വിലക്കയറ്റം കൂടുമ്പോൾ ടാക്സ് കളക്ഷൻ കൂടും, ടേൺ ഓവർ കൂടിയില്ലേ? 100 രൂപയുടെ സാധനത്തിന് 200 രൂപയെ, 200 രൂപയാകുമ്പോ 28% ടാക്സ് ഉണ്ടായിരുന്ന സംഭവത്തിന് 28 രൂപ കിട്ടിയിരുന്നത് 56 രൂപയെ. എല്ലാ വില കൂടും. ഞാൻ പറഞ്ഞത് ടാക്സ് കളക്ഷന്റെ കണക്കാണ്. ആ കണക്ക് ഇവിടെ കാണുന്നില്ലോ? എവിടെ പോയി? ഈ വില വർധനവിന്റെ, ടേൺ ഓവർ വർദ്ധിച്ചതിന്റെ, ഈ ഞാൻ എന്റെ കയ്യിൽ ബജറ്റിൻ പ്രീഫണ്ട് ഞാൻ വായിക്കാം, ആ ടാക്സിന്റെ ഗ്രോത്തിന്റെ റേറ്റ് ഞാൻ വായിക്കാം. ഇല്ല, നിങ്ങൾ 10-700 പേര് അവിടെ വെറുതെ ഇരിക്കുക, ടാക്സസ് ഡിപ്പാർട്ട്മെന്റിൽ ചുമ്മാ ഇരിക്കുക, ഒരു പണിയില്ല. സാർ ഓഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇതിനു മുമ്പുള്ള വാറ്റിൽ നിന്നുള്ള നമ്മുടെ അരിയേഴ്സ് അത് കളക്ട് ചെയ്യുന്നതിൽ അതിനേക്കാൾ പരിതാപകരമായി പരാജയപ്പെട്ടു. ഐസക്കിന്റെ കാലത്ത് തന്നെ ഫെയിൽ ചെയ്തു. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ, പ്രോപ്പറായിട്ടുള്ളൊരു മൊഡ്യൂൾ പോലും ഉണ്ടാക്കാൻ പറ്റിയില്ല. മൊഡ്യൂൾ ഉണ്ടാക്കിയപ്പോൾ പെട്ടിക്കടക്കാരൻ 500 കോടി രൂപയുടെ റിട്ടേൺ അയച്ചു, അസസ്മെന്റ്. പെട്ടിക്കടക്കാരൻ തെറ്റിപ്പോയി സാധനം. ചെറിയ ചെറിയ കടക്കൊക്കെ 250 കോടി, 300 കോടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, 400 കോടി തെറ്റിപ്പോയി. അത് കോടതിയെ ഇടപെട്ട് അത് വഷളാക്കി സംഭവം പോയി. എന്താ പ്രശ്നം? അരിയേഴ്സ് കളക്ട് ചെയ്യാൻ പറ്റിയില്ല, അതിന്റെ പിരീഡ് തീരുവാണ്. നിങ്ങൾക്ക് എല്ലാ കാലത്തും 10 കൊല്ലം കഴിഞ്ഞിട്ടൊന്നും അരിയേഴ്സ് പിരിക്കാൻ പറ്റില്ല. ഉദ്യോഗസ്ഥന്മാർക്കറിയാം അതിന്റെ പിരീഡ് തീരുകയാണ്. എന്ന് വെച്ചാൽ ആ കാശ് കിട്ടൂല. 10-13,000 കോടി രൂപയുണ്ട് അത് അരിയേഴ്സ് കളക്ട് ചെയ്യുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു സാർ, യാഥാർത്ഥ്യമാണ്. പാളിപ്പോയി നികുതി പിരിവ് മുഴുവൻ. പിന്നെ ഇവിടെ പറഞ്ഞു സ്വർണം, വെള്ളം, മദ്യം, സർവീസ് സെക്ടർ, സിമന്റ്, കമ്പി ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണ സാമഗ്രികൾ, ടെക്സ്റ്റൈൽസ്,
ഇവിടെയെല്ലാം